ഹായ് എവ്രി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇനി ഞാൻ ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ സ്പെഷ്യൽ കായ്ക്കറി എന്ന് പറയും. കറിയല്ല, ഇതൊരു പായസമാണ്. എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യുന്നത്, ഫസ്റ്റ് ടൈമാണ് കഴിക്കാനും പോകുന്നത്. അപ്പോൾ ഇന്ന് ബറാത്തല്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ബറാത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു പായസമാണ്, ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബറാത്തിൻ്റെ ടൈമിൽ പായസം, സേമിയം, പാലട, പാൽപ്പായസം അതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, ഞാൻ കുറേ ആയി ഈ റെസിപ്പി കാണണം, ഉണ്ടാക്കി നോക്കണം എന്ന് ഇങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ബറാത്തിന് ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ കായ്ക്കറി റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു 3/4 കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് എന്താ പറയുക അംഗങ്ങളുള്ളത് കൊണ്ട് കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു 3/4 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു 3 hours സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു 3/4 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 പരിപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം വലിപ്പമുള്ളൂ. അതും നന്നായിട്ട് കഴുകി ഒരു 5 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് കുക്കറിലിട്ട് ഒരു അധികം വെന്ത് പോകണ്ട കേട്ടോ പരിപ്പ്. അപ്പോൾ ഒരു 3 വിസിൽ വരുന്നവരേക്കും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 3 വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അധികം വെന്ത് പോകാണ്ട് ഈ ഒരു പരുവത്തിൽ പരിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പഴമാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഒരു 2 പഴം എടുത്തിട്ടുണ്ട്. നാടൻ പഴമാണ്, അത് ഇതുപോലെ ചെറുതാക്കി കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കട്ടാക്കി വെച്ചിരിക്കുന്ന പഴം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കുക്കറിൽ നമുക്കൊരു 3 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു വിസിൽ വരുന്നവരേക്കും അടിച്ചെടുക്കാം. ഒരുപാട് പഴുത്ത് പോകാത്ത പഴമാണ് കേട്ടോ കൂടുതലും നല്ലത്. എൻ്റെത് കുറച്ചൊരു ഇത്തിരി പഴുത്തിട്ടുണ്ട്. ഇതില്ല, കുക്കറിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉടയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കുറുക്കി വരുമ്പോൾ അതിലേക്ക് പഴം ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. വേവിക്കാതെ തന്നെ അതിൽ കിടന്ന് വെന്തോളും. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്നും കറക്റ്റ് ഒരു വിസിൽ വരുന്നവരേക്കും അടിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ നന്നായിട്ട് അരച്ചെടുക്കാം. അതിൽ തരിയൊന്നും പാടില്ല, അതുകൊണ്ട് നന്നായിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഇതൊരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കൂടുതലും ഇതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ വേണ്ടത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ തേങ്ങ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്കൊരു 3 ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. വലിയുള്ളിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പകുതി ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരു 1/4 ഭാഗം ചേർത്താലും മതി. അതൊന്നുകൂടി നന്നായിട്ട് അരച്ചിട്ട് നമുക്കത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ തേങ്ങാപ്പാൽ നന്നായിട്ട് എടുക്കാം. ഇപ്പോൾ കായ്ക്കറി പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പച്ചരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അതിലേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് മധുരം നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓൺ ആക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി കൈവിടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് നമ്മൾ പച്ചരി അരച്ച് ചേർത്തതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കട്ട പിടിക്കാണ്ടിരിക്കാനായിട്ട് കൈവിടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് പെട്ടെന്ന് തന്നെ കുറുകി വരും. ഒരു 3-4 മിനിറ്റ് മതി, അതിനുള്ളിൽ തന്നെ അത് പെട്ടെന്ന് കുറുകി വരും. ഇപ്പോൾ ചെറുതായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ഞാനൊരു 3/4 കപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു 1/4 കപ്പും കൂടെ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതുപോലെ കൈവിടാതെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും കൂടെ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരുപാട് എന്താ പറയുക, കടലപ്പരിപ്പ് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൽ കിടന്ന് കുറച്ചും കൂടെ നേരം വേവും കേട്ടോ. അപ്പോൾ എൻ്റെത് കുറച്ചും കൂടെ വേവാനുണ്ടായിരുന്നു, അതാണ് ഞാൻ കുറച്ച് നേരത്തെ ഇട്ടത്. ഇല്ലെങ്കിൽ അത് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഇട്ടാൽ മതി. ഇനി നമുക്കതൊന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ചൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് പഴം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പഴം ആഡ് ചെയ്യുന്ന എന്താ പറയുക, ക്ലിപ്പ് എൻ്റെ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അത് ഞാൻ എടുത്തത് എൻ്റെ നിന്ന് മിസ്സായിപ്പോയി, അതൊന്ന് ക്ഷമിക്കുക. അപ്പം അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നതിന് ശേഷമാണ് ഞാൻ പഴം ആഡ് ചെയ്ത് കൊടുത്തത്. വേഗം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പഴം വേഗം ഉടഞ്ഞു പോകും. ഇപ്പോൾ വേവിക്കാത്ത പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരിപ്പ് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് ഡയറക്റ്റ് അതിലേക്ക് പഴം അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വേവിച്ചത് കൊണ്ട് അത് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കായ്ക്കറി നന്നായിട്ട് കറക്റ്റ് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു എന്താ പറയുക, കട്ടിയാണ് കേട്ടോ കറക്റ്റ് അതിൻ്റെ ഒരു പാകം എന്ന് പറയാനായിട്ട്. ഇതിലും ലൂസായിട്ട് എടുക്കുന്നവരുണ്ടാവുമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പാലൊഴിച്ചാൽ മതി. ഇതെന്തായാലും അടിപൊളിയായിട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. നമുക്കിനി ഇതൊരു മറ്റൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്, ഫസ്റ്റ് ട്രൈ ചെയ്യുന്നതാണ്. അപ്പം മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇങ്ങനെയുള്ള പായസങ്ങൾ ഇഷ്ടമാവുമായിരിക്കും. എനിക്ക് ഇത്തിരി മധുരം ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഇത് ഞാൻ മുമ്പ് കണ്ടിട്ട് എന്തായാലും ഉണ്ടാക്കണം വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ബറാത്താവട്ടെ. അപ്പോൾ എന്തായാലും കണ്ണൂർ എന്താ പറയുക, ബറാത്ത് സ്പെഷ്യൽ എന്തായാലും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്ര കുറച്ച് ഉണ്ടാക്കിയിട്ട് തന്നെ ഞങ്ങൾക്കിതൊരു ഒരുപാട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് അതിൽ നിന്ന് വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഇത്താക്ക് കൊടുത്തയക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബറാത്തായതുകൊണ്ട് മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഖുറാനോത്തും ദിക്റും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു മധുരം കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പം നിൽക്കില്ല, ഞാനും ഉമ്മയും മക്കളൊക്കെ തന്നെയുള്ളൂ. അപ്പം ഞങ്ങൾ എന്താ പറയുക, കണ്ണൂരത്തെ ബറാത്ത് സ്പെഷ്യൽ കായ്ക്കറി കഴിച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ എന്താ പറയുക, ജാനൂനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അവൻ എല്ലാവരുടെ അടുത്തുനിന്നും നടന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അവനക്ക് കയ്യിൽ വേണം കഴിക്കാൻ. അങ്ങനെ കുഞ്ഞു വാശിയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജാനുനും മസാക്കും ഉമ്മാക്കും എനിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് കഴിക്കാത്തവരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നെപ്പോലെ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാ അല്ലാഹ്, അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ മാത്രമല്ല, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടെയും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനി ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലെ ചെറിയ നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ടാറ്റ ബൈ ബൈ, സീ യു.